എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ആദ്യത്തെ ചോദ്യം, അരിപ്പ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരം. അരിപ്പ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരം. സലിം അലി പക്ഷി സങ്കേതം എന്നറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം തട്ടേക്കാട്. സലിം അലി പക്ഷി സങ്കേതം എന്നറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം ഏത്? ആ ചോദ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം തട്ടേക്കാട് പക്ഷി സങ്കേതം. തട്ടേക്കാട് പക്ഷി സങ്കേതമാണ് കേരളത്തിലെ സലിം അലി പക്ഷി സങ്കേതം എന്ന് അറിയപ്പെടുന്നത്. ആ പേരിൽ സലിം അലി പക്ഷി സങ്കേതം ഗോവയിലുണ്ട്, അതുകൊണ്ട് തന്നെ തെറ്റിപ്പോകരുത്. സലിം അലി പക്ഷി സങ്കേതം എന്നറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം തട്ടേക്കാട്. ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം കുമരകം. ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം കുമരകം. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം കടലുണ്ടി. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം കടലുണ്ടി. കെ കെ നീലകണ്ഠൻ സ്മാരക മയിൽ സങ്കേതം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ചൂളന്നൂർ. കെ കെ നീലകണ്ഠൻ സ്മാരക മയിൽ സങ്കേതം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ചൂളന്നൂർ. അപ്പോൾ പ്രധാനപ്പെട്ട പക്ഷി സങ്കേതങ്ങളുള്ള സ്ഥലങ്ങൾ തന്നെയാണ് ഓപ്ഷൻസിൽ കൊടുത്തിരിക്കുന്നത്, അരിപ്പ, കുമരകം, കടലുണ്ടി, ചൂളന്നൂർ. അപ്പം ഇവയ്ക്ക് ഏതിനാണ് പ്രശസ്തം എന്നുള്ളതും കഴിഞ്ഞ ചോദ്യങ്ങളിൽ പറഞ്ഞു. അടുത്ത ചോദ്യം, കെ എസ് സി ബി സ്ഥാപിതമായത് എന്ന്? 1957 മാർച്ച് 31. കെ എസ് ഇ ബി, കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ്, സ്ഥാപിതമായത് 1957 മാർച്ച് 31, 1957 മാർച്ച് 31. കെ എസ് ഇ ബിയുടെ ആപ്തവാക്യം കേരളത്തിൻ്റെ ഊർജം. കെ എസ് ഇ ബിയുടെ ആപ്തവാക്യം കേരളത്തിൻ്റെ ഊർജം. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള കേരളത്തിലെ ജില്ല ഇടുക്കി. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള കേരളത്തിലെ ജില്ല ഇടുക്കി. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിന് ഇന്ത്യയെ സഹായിച്ച രാജ്യം കാനഡ. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിന് ഇന്ത്യയെ സഹായിച്ച രാജ്യം കാനഡ. ലോക പരിസ്ഥിതി പ്രവൃത്തി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം, ഇത് കറണ്ട് അഫെയർസിൽ വരുന്നതാണ്, 180. ലോക പരിസ്ഥിതി പ്രവൃത്തി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 180. ഇതൊരുപക്ഷെ ഈ വരുന്നതിൽ ചോദിക്കലായിരിക്കും, അടുത്ത തവണയായിരിക്കും ഇത് ചോദിക്കാൻ സാധ്യത. ഇത് ഈ മാസം കറണ്ട് അഫെയർസിൽ വന്നതായതുകൊണ്ട്. അടുത്ത ചോദ്യം, ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിൻ്റെ മാതാവ് റേച്ചൽ കേഴ്സൺ. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് റേച്ചൽ കേഴ്സൺ. മേദിനി പുരസ്കാരം ഏത് രംഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പരിസ്ഥിതി. മേദിനി പുരസ്കാരം ഏത് രംഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പരിസ്ഥിതി. ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത് എടവക, വയനാടുള്ള എടവക. ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത് എടവക ഗ്രാമപഞ്ചായത്ത്, വയനാട്ടിലാണ് എടവക ഗ്രാമപഞ്ചായത്ത്. ശുദ്ധവായു ശ്വസിക്കാൻ വേണ്ടി ഓക്സിജൻ പാർലേഴ്സ് ഉള്ള രാജ്യം ജപ്പാൻ. ശുദ്ധവായു ശ്വസിക്കാൻ വേണ്ടി ഓക്സിജൻ പാർലേഴ്സ് ഉള്ള രാജ്യം ജപ്പാൻ. സമുദ്രതീരമുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ എണ്ണം പ്രധാനപ്പെട്ടതാണ്. 9 ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കാണ് സമുദ്രതീരം ഉള്ളത്. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരള, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, വെസ്റ്റ് ബംഗാൾ. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരള, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, വെസ്റ്റ് ബംഗാൾ, ഒഡീഷ. 9 പറഞ്ഞുവല്ലോ അല്ലേ. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരള, തമിഴ്നാട്, ആന്ധ്ര, ഒഡീഷ, വെസ്റ്റ് ബംഗാൾ. അപ്പോൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ തെലങ്കാനയ്ക്കാണ് ഇല്ലാത്തത്, അതും ഓർത്തു വയ്ക്കുക. ഇക്കൂട്ടത്തിൽ തന്നെ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ സമുദ്രതീരമുള്ള എത്ര സംസ്ഥാനങ്ങൾക്കാണ്? 9 സംസ്ഥാനങ്ങൾക്കാണ്. പ്രധാനപ്പെട്ടതാണ് ഓർത്തു വയ്ക്കുക. താഴെ പറയുന്നവയിൽ കടൽത്തീരം ഇല്ലാത്ത സംസ്ഥാനം ഏത്? ഓപ്ഷൻസ് പറയാം, ഒഡീഷ, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, മഹാരാഷ്ട്ര. അപ്പോൾ
കടൽത്തീരമില്ലാത്തത് തെലുങ്കാന. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും കടൽത്തീരമില്ലാത്ത സംസ്ഥാനം ഏക സംസ്ഥാനം തെലുങ്കാനയാണ്. ബംഗാൾ ഉൾക്കടലുമായി അതിർത്തി പങ്കിടാത്ത സംസ്ഥാനം. ഓപ്ഷൻസിൽ തമിഴ്നാട്, ഒഡീഷ, പശ്ചിമബംഗാൾ, ആസാം. ഉത്തരം ആസാമാണ്. ആസാമിനാണ് ബംഗാൾ ഉൾക്കടലുമായി അതിർത്തി പങ്കിടാത്ത ഇന്ത്യൻ സംസ്ഥാനം. ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. സമുദ്രതീരമില്ലാത്ത ദക്ഷിണേന്ത്യൻ സംസ്ഥാനം തെലങ്കാനയാണ്. ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള സംസ്ഥാനം, അതായത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ളത് ഗുജറാത്ത്. ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഗുജറാത്ത്. കുറവ് ഗോവയ്ക്കാണ്, കൂടുതലുള്ളത് ഗുജറാത്തിനാണ്. അത് ഓർത്ത് വയ്ക്കുക. ഇന്ത്യയുടെ കിഴക്കേ അറ്റം കിബിത്തു. അരുണാചൽ പ്രദേശിലെ കിബിത്തു ആണ് ഇന്ത്യയുടെ കിഴക്കേ അറ്റം. ഇനി ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം കുട്ടനാട്. ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം കുട്ടനാട്. ഇനി ഇത്രയും ചോദ്യങ്ങളിൽ നിന്നും ഒരു ചോദ്യം റാൻഡമായിട്ട് ഒന്ന് ചോദിച്ചു നോക്കാം. ഓർമ്മയുണ്ടോ എന്ന് നോക്കുക. ഓർമ്മയില്ല എങ്കിൽ ഒന്നും കൂടി ഒന്ന് കേട്ട് നോക്കുക. പിന്നെ ഈ കേൾക്കുന്ന പലരും പറയുന്നത് അത് കേൾക്കുന്നത് നമ്മൾ ചിലപ്പോൾ മറന്നു പോകും. ഒന്നോ രണ്ടോ തവണ ഇങ്ങനെ ആവർത്തിച്ച് കേൾക്കുമ്പോഴും മറക്കും. അപ്പം മറക്കാതിരിക്കാൻ നമ്മൾ കേൾക്കുന്നത് ഇടയ്ക്ക് എവിടെയെങ്കിലും ഒരിടത്തൊന്ന് എഴുതി വെക്കുക. ഇപ്പോൾ ഒരു 10 ചോദ്യങ്ങളാണ് കേട്ടതെങ്കിൽ 2 ചോദ്യമെങ്കിലും ഒരു ചോദ്യവും ഉത്തരവും കൂടെ ആയിട്ട് ഒന്ന് എഴുതി വെക്കാൻ നോക്കുക. എന്നിട്ട് കേട്ടതൊന്ന് ഓർക്കാനും ശ്രമിക്കുക. അങ്ങനെയൊക്കെയാണ് നമുക്ക് ഈ ജി കെ ഒന്ന് ഓർത്ത് വയ്ക്കാൻ പറ്റുന്നത്. അപ്പോൾ അരിപ്പ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല. ഓർമ്മയുണ്ടോ എന്ന് നോക്കുക. ഓർമ്മയില്ല എങ്കിൽ മാത്രം ഒന്നും കൂടി കേട്ട് നോക്കുക. അപ്പോൾ കുറച്ച് ചോദ്യങ്ങളായതുകൊണ്ട് ഇടയ്ക്കൊന്ന് കേട്ട് നോക്കുക. ഇനി അതുപോലെ സമുദ്രതീരമുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ എണ്ണം, അപ്പോൾ അതും ഒന്ന് ഓർത്ത് നോക്കുക. അപ്പോൾ അതിൻ്റെ ഓർമ്മ ഇല്ല എങ്കിൽ മാത്രം ആ ഭാഗം ഒന്നും കൂടി കേൾക്കുക. അപ്പോൾ പക്ഷി സങ്കേതങ്ങളെക്കുറിച്ച് ആദ്യമാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യ ഭാഗം കേട്ടാൽ ആദ്യത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടും. അങ്ങനെ ഒന്ന് നോക്കുക. ഇത് മറക്കും എന്ന് തോന്നുന്നവർ അങ്ങനെ ഇടയ്ക്കൊന്ന് കേട്ടു. നമ്മളൊന്ന് കേട്ട് ആ കുറച്ച് സമയത്തേക്ക് ഓർമ്മയിൽ കാണും, പിന്നീട് അതങ്ങ് മറന്നു പോകും. അപ്പം ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു 10-18 ചോദ്യങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ അതിൽ പെട്ടെന്ന് ഓർക്കാൻ പറ്റുന്നത് ഒരു ബുക്കിൽ എഴുതി വയ്ക്കുക. നമ്മുടെ തന്നെ സ്വന്തം കൈയക്ഷരത്തിലൊക്കെ എഴുതി വയ്ക്കുമ്പം എന്നിട്ടൊന്ന് വായിച്ചൊക്കെ നോക്കുമ്പോൾ നമുക്ക് അത് കുറച്ചും കൂടി ഒന്ന് ഓർക്കാനായിട്ട് സഹായകരമാകും. എന്നിട്ട് കുറേ നേരം കഴിഞ്ഞ് നോക്കുമ്പോൾ അല്ലെങ്കിൽ പിറ്റേ ദിവസമാകുമ്പം കുറച്ച് ഭാഗം മറന്നു പോയിട്ടുണ്ടാകും. അപ്പോൾ പിന്നെയും അതൊന്നും കൂടി ഒന്ന് കേട്ടിട്ട് ഓർക്കുക. അങ്ങനെ പല പ്രാവശ്യം ആകുമ്പോൾ നമുക്ക് കുറച്ച് ഇത് ഓർക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടി മാത്രം പറയുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ ഓർമ്മയിലുണ്ട് എന്ന് തോന്നും. പിന്നെ നമ്മുടെ ഈ കൊടുക്കുന്ന പലതിലും മോക്ക് ടെസ്റ്റിലും ഓപ്ഷൻസും എല്ലാം കഴിവതും കണക്ട് ചെയ്ത് ഇപ്പോൾ ഇന്നത്തെ ചോദ്യത്തിൽ തന്നെ പക്ഷി സങ്കേതങ്ങളെക്കുറിച്ച് തന്നെയാണ് ഓപ്ഷൻസിലും ആദ്യത്തെ 4 ചോദ്യത്തെ ഓപ്ഷൻസിലും പക്ഷി സങ്കേതങ്ങളുടെയൊക്കെ പേരുകൾ തന്നെയാണ്. അപ്പോൾ ഇവിടെ കേരളത്തിൽ പക്ഷി സങ്കേതങ്ങൾ എവിടെയൊക്കെയാണ് ഉള്ളതെന്നുള്ളത് അത് ആവർത്തിച്ച് കാണുമ്പോൾ തന്നെ കുറച്ചൊന്ന് ഓർമ്മയിൽ വരാൻ സഹായകരമാകും. അപ്പോൾ അത്രയൊക്കെയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. ക്ലാസ് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. താങ്ക് യു.